വെൽക്കം ടു ലിറ്റിൽ ട്രാവലർ മല്ലു. എൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം വൈകുന്നേരം 4 മണിയായിട്ടുണ്ട്. വെയിലൊക്കെ തണഞ്ഞ് ചൂടൊക്കെ പോയി നല്ലൊരു കാലാവസ്ഥ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ബൈക്ക് റൈഡിങ് ആയാലോ എന്ന് കരുതി. അപ്പോൾ ഞാൻ പോകുന്നത് കോഴിക്കോട് കവണക്കല്ല് റെഗുലേറ്റർ ബ്രിഡ്ജിലേക്കാണ്. അവിടേക്കാണ് പോകുന്നത്. അവിടെ ഊർക്കടവ് പാലം എന്നും പറയും. അപ്പോൾ നമുക്ക് പോയാലോ? അപ്പോൾ ഇവിടേക്ക് പല വഴികളും ഉണ്ട് കേട്ടോ വരാൻ. പിന്നെ പല റൂട്ടിൽ കൂടെ ഇവിടേക്ക് വരാം. അതിൽ ഞാൻ പോകുന്നത് ചെറുപ്പ എന്നുള്ള റോഡിൽ കൂടാണ്. ചെറുപ്പന് ടേൺ ചെയ്തിട്ടുള്ള റോഡാണ്. അപ്പം നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ആ റോഡിലാണ്. അപ്പോൾ ഇതിൽ പോരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ചും കൂടി ഈ വഴിയും കുറച്ചും കൂടി നല്ല ഭംഗിയുള്ളൊരു വഴിയാണ്. ഒരു സൈഡിൽ പുഴയുണ്ട്. അപ്പോൾ നല്ലൊരു തണുപ്പും ഉണ്ടാവും വൈകുന്നേര സമയങ്ങൾക്ക്. അതേപോലെ കാണാനും നല്ല രസമുള്ള ഒരു സ്ഥലമായതുകൊണ്ടാണ് ഇതിൽ പോകുന്നത്. അപ്പോൾ ഇവിടേക്കുള്ള റൂട്ട് നിങ്ങൾക്ക് മാപ്പിൽ നോക്കിയാൽ കിട്ടും. ഗൂഗിൾ മാപ്പിൽ കവണക്കല്ല് അടിച്ചാൽ മതി. അപ്പോൾ പിന്നെ കവണക്കല്ല് റെഗുലേറ്റർ ബ്രിഡ്ജ് ഉണ്ട്. അതടിച്ചാൽ നിങ്ങൾക്ക് ഇവിടേക്കുള്ള റൂട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു റൂട്ട് എന്ന് പറഞ്ഞാൽ റൈഡ് ചെയ്യാൻ നല്ല രസമുള്ളൊരു റൂട്ടാണ്. കുറഞ്ഞൊരു ദൂരമാണുള്ളത് എങ്കിലും നല്ല രസമുള്ള യാത്ര ചെയ്യാൻ നല്ല രസമുള്ള റൂട്ടാണ്. ഈ സൈഡൊക്കെ പോയാണ്. അപ്പം ഞാൻ പോകുന്ന റൂട്ട് നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞുതരാം. നമ്മൾ കോഴിക്കോട് നിന്ന് മാവൂരേക്ക് പോകുമ്പോൾ മാവൂരേക്ക് നിന്ന് കുറച്ചും കൂടി ചെറുപ്പ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് റൈറ്റ് ടേൺ ചെയ്തിട്ടാണ് ഞാനിപ്പോൾ പോകുന്ന വഴി. ഏകദേശം നമ്മളവിടെ എത്താനായിട്ട്. ഇവിടുന്ന് കാണാം നമുക്ക് ആ ബ്രിഡ്ജ്. ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് നിർത്തി കാണിച്ചു തരാം. അപ്പോൾ ആ കാണുന്നതാണ് ബ്രിഡ്ജ്. നമ്മൾ ഈ റോഡിന് ഇങ്ങനെ പോയിട്ട് ഇതിലിങ്ങനെ പോയിട്ട് തിരിഞ്ഞ് അപ്പുറത്തേക്ക് എത്തി. ഇവിടുന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നിർത്തി കാണിച്ചതാണ്. ചാലിയാർ പുഴയാണ് കേട്ടോ ഇത്. അങ്ങോട്ട് തന്നെ പോലെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി ഇടത്തോട്ടാണ് പോകേണ്ടത്. ആദ്യം നമുക്ക് ഈ ബ്രിഡ്ജ് ഒന്ന് അപ്പുറം പോയി തിരിച്ചു വരാനേ. ഇതിൻ്റെ ഇപ്പോൾ ഞാൻ ഓടുന്ന ഈ സൈഡ് വരുന്ന സൈഡ് കോഴിക്കോട് ജില്ലയും ബ്രിഡ്ജിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് മലപ്പുറം ജില്ലയാണ്. നമ്മൾ ബ്രിഡ്ജ് കഴിഞ്ഞ് യൂ ടേൺ അടിച്ചിട്ട് അങ്ങോട്ട് തന്നെ പോകും. നേതൃത്വം നൽകുന്ന കേരള സർക്കാരിന്റെ കരുത്തു പകരാനും ക്ഷേമപെൻഷൻ ബൈക്ക് അവിടെ നിർത്തി വെച്ചിട്ട് ഈ ബ്രിഡ്ജിൻ്റെ മുകളിൽ ഇങ്ങനെ നടന്നു വന്നതാണ്. നമ്മൾ ചാലിയാർ പുഴയാണിത്. ഇപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കുന്നതൊക്കെ കാണാം. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇവിടെയൊക്കെ കുറേ വലകളൊക്കെ വെച്ചിട്ട് നമുക്ക് ബ്രിഡ്ജിൻ്റെ താഴ്ഭാഗത്തേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ആദ്യം ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ ഒന്ന് പോയി കാണിച്ചിട്ട് ആ സൈഡിൽ കൂടെ ആ താഴ്ഭാഗത്തൂടെ നമുക്ക് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലെ വ്യൂ, ഷട്ടറിൻ്റെ വ്യൂ ഒക്കെ നല്ലോണം കിട്ടും. അപ്പോൾ ആദ്യം ഞാൻ ഈ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ജസ്റ്റ് നടക്കുകയാണ്. ഇവിടെ മീൻ പിടിക്കുന്ന ആളുകളൊക്കെ ഇവിടെ കാണാം. ചൂണ്ടലിടുന്നവരാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് അവിടെ ആ മഞ്ഞ കളറിൽ കാണുന്ന ഇവിടെയുള്ള ഈ താഴെ ഷട്ടറിൻ്റെ മോട്ടറുകളാണ്. അപ്പോൾ ഞാൻ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ അങ്ങോട്ട് റിട്ടേൺ തന്നെ നടക്കുകയാണ്. അപ്പോൾ ഈ ഷട്ടറിൻ്റെ മോട്ടറുള്ള ഭാഗത്തൂടെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൻ്റെ ആ തലക്കലെത്തിക്കഴിഞ്ഞാൽ പുഴ കാണാൻ നല്ല ഭംഗിയാണ്. കാണിച്ചു തരാം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പുഴ കാണാൻ നല്ല അടിപൊളി ഭംഗിയാണ്.
അപ്പോൾ നമുക്കിനി ഈ ബ്രിഡ്ജിൻ്റെ താഴ്ഭാഗത്തേക്ക് പോകാം. അതിലങ്ങനെ അതിലൊരു വഴിയുണ്ട്, അതിലങ്ങനെ താഴോട്ട് നടന്നു കഴിഞ്ഞാൽ ഇതിലാണ് താഴേക്കുള്ള വഴി. പോകുന്ന വഴിയിൽ അവിടെ ഒരു കച്ചവടമൊക്കെ ഉണ്ട്, ചായ കുടിക്കേണ്ടവർക്ക് ചായ കുടിക്കാം. ഇപ്പോൾ ചില ഷട്ടറുകൾ, സെൻട്രലിലുള്ള ഷട്ടറുകളൊക്കെ ക്ലോസ് ചെയ്തിട്ട്, അപ്പോൾ അതിലൊന്നും വെള്ളം അങ്ങോട്ട് പാസ് ചെയ്യുന്നത് കാണുന്നില്ലല്ലോ. ഈ സൈഡിൽ ഒരു ഷട്ടർ ഓപ്പൺ ആണ്, അവിടെ 2 എണ്ണം, ഒന്ന് തലക്കലും പിന്നെ ഒന്ന് കുറച്ച് ഇങ്ങോട്ടായിട്ട്, സെൻട്രലിലല്ല കുറച്ച് ഇപ്പുറത്തേക്കായിട്ട് ഒന്ന് ഓപ്പൺ ആകുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനി ആ ഭാഗത്തേക്ക് ഇനി കുറച്ച് അങ്ങോട്ട് നടക്കാനുള്ള വഴിയുണ്ട്, ഞാൻ അങ്ങോട്ട് പോയി കാണിച്ചു തരാം. വിസിറ്റേഴ്സൊക്കെ ഉണ്ട്, ഫാമിലിയൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ കുറേ ആളുകളൊക്കെ ഇവിടെ വന്ന് ഈ ഇവിടെ കല്ലുമ്മലൊക്കെ ഇങ്ങനെ ഇരിക്കാറുണ്ട് കുറേ സമയം. ഇവിടെ വെള്ളത്തിൽ ഇങ്ങനെ ഒരു പാറുണ്ട്, പക്ഷെ അവിടെയൊക്കെ ഇങ്ങനെ പോവാന്ന് അറിയില്ല, കാരണം വെള്ളമാണ്. കുറച്ചപ്പുറത്ത് ഒരു പാറ കണ്ടിട്ട് വേണേൽ അവിടെ ഒന്ന് ഇറങ്ങി നോക്കാം. ഒക്കെ ഇതിൻ്റെ സൈഡിൽ കൂടെ ഉള്ള വഴിയാണിപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ചും കൂടി ലോങ്ങെന്നുള്ള ഒരു വ്യൂ ആണ്. അപ്പം നമുക്കിവിടെ ഇറങ്ങാൻ പറ്റിയൊരു പാടുണ്ടാകും, അത് നമുക്ക് പോയി നോക്കാം. കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ബ്രിഡ്ജിൻ്റെ ഈ താഴ്ഭാഗത്ത് നിന്നുള്ള കാഴ്ച. ഇനി നമുക്ക് ഈ ബ്രിഡ്ജിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പോകാം. അവിടേക്ക് ഇങ്ങനെയുള്ള വഴിയില്ല എങ്കിലും ജസ്റ്റ് അപ്പുറത്തേക്ക് ഒന്ന് പോകാനുള്ള ഒരു സ്ഥലം അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാം, ഇതിൻ്റെ ഓപ്പോസിറ്റ് പാലത്തിന്. ഇവിടെയൊക്കെ വന്ന് വൈകുന്നേരം ഇങ്ങനെ ഇരിക്കുന്ന ആളുകളെ കാണിച്ചു. അപ്പോൾ ഞാൻ നടന്ന് തിരിച്ച് ഈ ബ്രിഡ്ജിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ ഇവിടെ അങ്ങോട്ട് ഈ താഴ്ഭാഗത്തേക്കായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഓപ്പോസിറ്റ് ഈ ബ്രിഡ്ജിൻ്റെ ആ സൈഡിലേക്ക് ഒന്ന് പോയി നോക്കാം. സൈഡിലെത്തിയിട്ടുണ്ട്, ഇവിടെ നിന്നുള്ള റെക്കോർഡിംഗ് ആണിത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കവണക്കല്ലിൽ നിന്നുള്ള കാഴ്ചകൾ. നമുക്ക് വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമൊന്നുമല്ല, നമുക്ക് ഇങ്ങനെ വൈകുന്നേരം സമയമൊക്കെ ജസ്റ്റ് വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. കഴിഞ്ഞ എപ്പിസോഡിലുള്ളത് പോലെ തന്നെ നമുക്ക് പകലൊന്നും വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമല്ല, കാരണം ഇവിടെ നല്ല വെയിലായിരിക്കും. അപ്പോൾ ഇവിടുന്ന് ഞാൻ തിരിച്ച് പോവാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക്, ഷെയർ, പിന്നെ നമ്മളെ ബെൽ ബട്ടൺ അടിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.